നീതുവാണേ. ഈ കുപ്പിവളകൾക്കൊക്കെ വേറെ വേറെ പേരുകളുണ്ടെന്ന് ഇത് സെയിൽ ചെയ്ത് തുടങ്ങിയപ്പോഴാണ് അറിഞ്ഞത്. അപ്പോഴും നമ്മൾ കോമൺലി അറിഞ്ഞ 1-2 പേര് ഭയങ്കര ട്രെൻഡിങ് ആയിട്ടുള്ള റെയിൻ ഡ്രോപ്പ് ബാംഗിൾസും ഗ്ലാസ് ഡ്രോപ്പ് ബാംഗിൾസും ഒക്കെ ആയിരുന്നു. കൂടുതൽ മോഡൽ അന്വേഷിച്ച് കൂടുതൽ വെൻഡേഴ്സിനെ കോൺടാക്ട് ചെയ്തപ്പോഴാണ് ഇത് ഒരുപാട് മോഡലുകളിലുണ്ടെന്നും അതിന് ഒത്തിരി ഒത്തിരി വെറൈറ്റി ആയിട്ടുള്ള പേരുകളുണ്ടെന്നും ഞാൻ അറിഞ്ഞത്. മായ, വാമിക, സുനൈന, സമുദ്ര, അങ്ങനെ ഒരു 100-ൽ കൂടുതൽ മോഡൽസ് ഉണ്ട് കുപ്പിവളയിൽ. നിങ്ങൾക്കറിയായിരുന്നോ? എനിക്കറിയില്ലായിരുന്നു കേട്ടോ. എന്നിട്ട് എൻ്റെ ഈ മോഡൽ ചെറിയൊരു ഇലയുടെ ഷേപ്പിലുള്ള ചെറിയ ഗോൾഡൻ ബീഡ്സ് വെച്ചിട്ടുള്ള സിമ്പിളായിട്ടുള്ള വളയാണ്. എന്ന് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം എന്താ അറിയോ? ഇതിൻ്റെ പേര് എനിക്ക് എവിടെയോ മിസ്സായി, എനിക്കറിയില്ല. എന്നാലും വള ഗംഭീരമാണ്. അതുകൊണ്ട് ആർക്കെങ്കിലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്റ്റ് ചെയ്യാം കേട്ടോ. കുട്ടി വീഡിയോ ആണ്, എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ആർക്കെങ്കിലും വേണമെങ്കിൽ വേഗം കോൺടാക്റ്റ് ചെയ്യണേ. ബൈ, താങ്ക് യു.